هاي بلاش بس لك العرق صغار العرق صغار لك تم رايتنا نريد تنجد انا مرايتا مسوري هذا التوالت تدقوا لك ولو يروح وعلى كاريتش നമ്മൾ കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ചെയ്യുക.
രണ്ടു മൂന്ന് പച്ചൽ മുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. പിന്നെ ഇതുപോലെ ഒരു സവോള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ആ ഇപ്പോൾ സവോളയൊക്കെ നമ്മളിത് ഇതുപോലെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് മാവ് റെഡി കേട്ടോ. ആഹാ ഇനി നമുക്ക് നമ്മുടെ ഉപ്പുവാവ് റെഡിയാക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ആവിയിൽ നല്ല ടേസ്റ്റിൽ തന്നെ ഇങ്ങനെ ചെയ്യാം. കുഴഞ്ഞൊന്നും പോകത്തില്ല, നല്ല രുചിയുമായിരിക്കും കേട്ടോ. നമുക്ക് ഈ വാഴയിലേക്കകത്ത് ഉള്ളതും കൂടെ കൂട്ടി ഇങ്ങനെ ഇപ്പോൾ അവ റെഡി ആയിട്ടുണ്ട്. ആവിയിൽ വേവിച്ച അല്ല കിടക്കാച്ചി ഉപ്പുമാവ്, ഉപ്പുമാവ് മേഴ്സ് പൊടി അല്ലെങ്കിൽ ചോളപ്പൊടി കൊണ്ടുള്ള ഉപ്പുമാവ്. ഇതേപോലെ നല്ല ടേസ്റ്റാണ്. നോക്കിക്കോ ഉപ്പൊക്കെ നോക്കി. സ്പൂൺ എടുക്കാം, കൈ പൊള്ളതല്ല നോക്കട്ടെ. കൈ പൊള്ളണേ. കഴിച്ചു കഴിച്ചു നോക്ക്. ഇതാകുമ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കട്ടയൊന്നും പിടിക്കാതെ നല്ല ഉപ്പുമാ. ഇച്ചിരി ഉപ്പുമാ, ഇച്ചിരി ഉപ്പുകൂടെ ഒന്ന് വിതറിയേ. ഉപ്പുവാണെങ്കിൽ ചേർക്കാം, അത് കുഴപ്പമില്ല. ഒരല്പം ഉപ്പ് കൂടിയുടെ കുറവുണ്ടെന്നാ ഷംല പറയത്. ഇത്തിരി ഉപ്പുകൂടിട്ട് മതി. നല്ല ഉപ്പുമാവ്, നമ്മുടെ പഴയ ഉപ്പുമാവിൻ്റെ രുചി തന്നെ. ഇനി ഒന്നര ഇളക്കാം. ഇത് തേങ്ങയൊക്കെ വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് തേങ്ങയൊക്കെ ഇട്ടും കഴിക്കാവുന്നതാണ്. ഇതേപോലെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ആവിയിൽ വേവിച്ച് നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ഒരു ഐറ്റം ആട്ടോ. ഇനി നമുക്ക് ഗ്യാസ് നിർത്താം. ആ ഇത് ഇവിടെ നമുക്ക് എടുക്കാം. ബാ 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 ഇവിടെ ഇട്ട് വെക്കാം. ഇത് നമ്മളിവിടെ ഏതായാലും ശംല ഉപ്പ് നോക്കാൻ പറഞ്ഞ് ശംലക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ പഴയ രുചി വന്ന്. അപ്പം ഞാനിവിടുന്ന് കഴിച്ചു നോക്കട്ടെ. അടിപൊളി നല്ല രുചിയുണ്ട് കേട്ടോ. ഒത്തിരി ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പം കഴിച്ചതാണ്. അല്ല ഇതിപ്പോൾ ഒരുപാട് വർഷങ്ങളായി ഞാനിത് കഴിച്ചിട്ട്. സ്കൂളിലെ പഠിത്തമെല്ലാം കഴിഞ്ഞ്, അതായത് മൂന്നിലും നാലിലും ഒക്കെ പഠിച്ചോണ്ടിരിക്കുന്ന ആ കാലത്ത്, അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിക്കത്തില്ല, ആ സമയത്ത് ആ കഴിച്ച ഒരു ഓർമ്മയേ ഉള്ളൂ. ഇത് വട്ടാരക്കകത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അതായത് ചോളപ്പൊടി മേഴ്സുപൊടി എന്ന് പറഞ്ഞ് ആവിയിലൊന്ന് ഉപയോഗിച്ച് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങൾ പറഞ്ഞ സത്യ ഒരു കാര്യമാണ്, കാര്യം പെട്ടെന്ന് പഴയ ഓർമ്മകളൊക്കെ ഓർത്തുപോയി. ഇതിപ്പോൾ കഴിച്ചപ്പോഴും ആ ഓർമ്മകൾ വന്നു. ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ തന്നെ നിങ്ങളൊന്നും ഉണ്ടാക്കിയത് അല്ല, നമ്മൾ പഴയ കാലത്ത് ഉണ്ടാക്കിയ രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല രുചി കേട്ടോ. നല്ല രുചിയാണ്, തീർച്ചയായിട്ടും ചെയ്തു വെക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ ഞങ്ങളെ അറിയിക്കണം കേട്ടോ. മറന്നുപോലെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ, ഷെയറൊക്കെ ചെയ്യണേ. പെട്ടെന്ന് വരാം അടുത്ത എപ്പിസോഡ്, നല്ല അടിപൊളിയായ സാധനമായിട്ട് വരാം. ബൈ ബൈ.